എല്ലാവർക്കും നസ്രിൻ വേൾഡ് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി അമർത്തൂ. അപ്പോൾ ഞങ്ങൾ വിടുന്ന ഓരോ വീഡിയോയും നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ബീട്രൂട്ട് വിഭവമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. ബീട്രൂട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി കൂടി അതിലേക്ക് നമുക്ക് ചേർക്കാം. ശേഷം നമുക്ക് അതിലേക്ക് 5 ടേബിൾ സ്പൂൺ കടലമാവ് ചേർക്കാം. അതിനുശേഷം അല്പം വെള്ളം ചേർത്ത് നമുക്ക് ഇതെല്ലാം കൂടി നന്നായി യോജിപ്പിക്കണം. അപ്പോൾ ഇത് നന്നായി യോജിച്ചിട്ടുണ്ട്. ശേഷം ഒരു ഫ്രൈ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടാക്കുക. ചൂടായ ഓയിലിലേക്ക് ബീട്രൂട്ട് കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ മുഴുവനും മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കാം. അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, ചതച്ച വെളുത്തുള്ളി എണ്ണയിലേക്ക് ചേർത്ത് വറുത്തെടുക്കാം. ബ്രൗൺ നിറമാകുമ്പോൾ വെളുത്തുള്ളി കോരിയെടുത്ത് വറുത്ത് വെച്ച ബീട്രൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി വറുത്ത് ബീട്രൂട്ടിലേക്ക് ചേർക്കുക. എടുത്ത ബീട്രൂട്ടും കറിവേപ്പിലയും വെളുത്തുള്ളിയും നന്നായി യോജിപ്പിക്കുക.
tasty beetroot snack is ready. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അതിനോടൊപ്പം ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. താങ്ക്സ് ഫോർ വാച്ചിങ്.